ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹാപ്പി ലൈഫിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു അടിപൊളി പ്ലേസ് കാണാൻ വേണ്ടിയിട്ടാണ്. വേറെ എവിടെയല്ല ഫ്രണ്ട്സ്, നമ്മുടെ KK റോഡിൽ തന്നെയുള്ള വാലഞ്ചാനം വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ വെള്ളച്ചാട്ടം മാത്രമല്ല, അതിന് മനോഹരമായ മറ്റ് പല ദൃശ്യങ്ങളും നമുക്കിവിടുന്ന് കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ആദ്യം വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി പോവാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി പോവുകയാണ്. അതിനു മുമ്പ് നിങ്ങൾക്ക് അടിപൊളി വീഡിയോ ഞാൻ കാണിച്ചു തരാം. കുറേ കുരങ്ങന്മാരൊക്കെ ഇരിക്കുന്ന ഒരു വീഡിയോ കണ്ടോ. ഒരു കുരങ്ങിന് പേര് നോക്കുവാണ് കണ്ടോ. എന്തൊരു അനുസരണയോടെയാണ് അത് നോക്കുന്നത് എന്ന് കണ്ടോളൂ ഫ്രണ്ട്സ്. ഉടനെ ഇരുന്ന് കൊടുക്കുന്നു, എന്നിട്ട് നോക്കുകയാണ്, തിരയുകയാണ് കണ്ടോ. നമ്മൾ കുട്ടികളുടെയൊക്കെ അല്ലെങ്കിൽ നമ്മുടെയൊക്കെ തലയിൽ പേൻ നോക്കുന്നത് തന്നെയാണ് അത് നോക്കുന്നത്. രോമെല്ലാം മാറ്റി മാറ്റി നോക്കുകയാണ്. ഫ്രണ്ട്സ്, ഇവിടെ കുരങ്ങന്മാർ ഇഷ്ടം പോലെ ഉണ്ട്. ഒന്നൊന്നുമല്ല, ഒരെണ്ണം പോസ് ചെയ്തിട്ടുണ്ട് ക്യാമറയ്ക്ക്. കേട്ടോ ഫ്രണ്ട്സ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഫ്രണ്ട്സ്, എന്തോ കഴിക്കുവാണ് കണ്ടോ. ഫ്രണ്ട്സ്, അവിടെ ഇഷ്ടം പോലെ കുരങ്ങളുണ്ട്. ഒന്നൊന്നുമല്ല, ഇഷ്ടം പോലെ ഉണ്ട്. നിരന്നിരിക്കുവാണ് കണ്ടോ. നല്ല രസം ഡീറ്റെയിൽ ഇരിപ്പൊക്കെ കാണാൻ. കണ്ടോ ഫ്രണ്ട്സ്, എന്ത് ഇതായിട്ടാ ഇരിക്കുന്ന നോക്കിക്കേ. കണ്ടോ ഫ്രണ്ട്സ്, കണ്ടോ, സൂപ്പറായിട്ടുണ്ടല്ലേ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് വാലഞ്ചാനം വെള്ളച്ചാട്ടം എന്ന് പറയുന്ന സ്ഥലം. നല്ല രസമാണ് കാണാൻ കണ്ടോ. നല്ലൊരു ഭംഗിയുണ്ട്. ഇത് ഇറങ്ങി കുളിക്കാമെന്നൊക്കെ തോന്നുന്നു. ആ സൈഡിൽ നിന്ന് കുളിക്കാം, ഒരാൾ കുളിക്കുന്നുണ്ട് കണ്ടോ ഫ്രണ്ട്സ്. നല്ലൊരു ഭംഗി തന്നെയുള്ള സ്ഥലമാണ്. നല്ല ഭംഗിയാണ് കാണാൻ. നല്ല അടിപൊളി പ്ലേസ് തന്നെയാണ്, നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. കണ്ടോ, അടിപൊളി വ്യൂ ആണ്. നല്ല രസമുണ്ട് കാണാനൊക്കെ. ലൊക്കേഷൻ നിങ്ങൾക്ക് മനസ്സിലായി കാണാൻ തോന്നുന്നു. KK റോഡ് തന്നെയാണ്. KK റോഡിലെ വാലഞ്ചാനം വെള്ളച്ചാട്ടം എന്നാണ് പറയുന്നത്. നമുക്ക് ഹൈവേ റോഡ് സൈഡ് തന്നെയാണ്. ഉള്ളിലോട്ടൊന്നും കയറി പോകേണ്ട ആവശ്യമില്ല. ഹൈവേ റോഡ് സൈഡ് തന്നെയാണ് ഗൈസ്. അടിപൊളിയാണ്. ഇവിടെയും കുരങ്ങന്മാരൊക്കെ ഉണ്ട്. അപ്പുറത്തൊരു കാടാണ്, കുരങ്ങന്മാരൊക്കെ ഉണ്ട്. എന്നെ സൂക്ഷിച്ച് നോക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഇഷ്ടം പോലെ ഉണ്ട് ഗൈസ് കുരങ്ങൾ. ഇവിടെ മൊത്തം നിരന്നിരിക്കുകയാണ് കേട്ടോ. അവിടെയുണ്ട് ഒരു കൂട്ടം കുരങ്ങൾ തന്നെ ഇരിപ്പുണ്ട് ഗൈസ് കേട്ടോ. അടിപൊളിയാണ് ഫ്രണ്ട്സ്, പറയാൻ പറ്റത്തില്ല. കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ, കുഞ്ഞുങ്ങളുണ്ട്. കളിക്കുന്നുണ്ടോ കേട്ടോ. അടികൂടുക നോക്കി കണ്ടോ ഫ്രണ്ട്സ്. കുഞ്ഞുങ്ങളാണ്, നമ്മുടെ വീട്ടിലെ കുഞ്ഞുങ്ങളെപ്പോൾ തന്നെയാണ് കേട്ടോ. ചുമ്മാ തല്ലുകൂടുക, ഒരു കാര്യമില്ല. കണ്ടോ
ഓ വന്നിച്ചോണ്ടോ കൊള്ളാം. അടിപൊളി നിരന്നിരിക്കുക. നിരന്നിരുന്ന് കാണാൻ നല്ല രസമുണ്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ പ്ലേസ് ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നു. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതിൻ്റെ കൂട്ടത്തിൽ ആ ബെൽ ബട്ടണും കൂടെ അമർത്തി വിട്ടുകൊള്ളുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കാണാൻ വേണ്ടി സാധിക്കും. ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഒന്നും കൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ വിജയം. പെരുമാറ കൂട്ടത്തിൽ ഒരു സെൽഫി.